പ്രിയമുള്ളവരെ, എല്ലാവർക്കും നന്മകൾ നിറഞ്ഞ ഒരു ദിനം നേരുകയാണ്. ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം. ലഹരി എന്ന വൻ വിപത്തിനെതിരെ രാജ്യാന്തര സമൂഹത്തെ ഉണർത്തുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഐക്യരാഷ്ട്ര സംഘടന 1987 ജൂൺ 26 മുതൽ ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. മയക്കുമരുന്നിന്റെ ഉപയോഗത്തിനും അനധികൃത കടത്തിനും എതിരായിട്ടാണ് ലോക ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്നത്. അമിത ലഹരിയുടെ ഉപയോഗത്തിൽ നിന്ന് യുവാക്കളെ ഉണർത്തുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. യുവാക്കൾക്ക് അവബോധം നൽകി അവരെ അത്തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ച് സമൂഹത്തിന് ഉപകാരപ്പെടുന്ന തലമുറയായി കൊണ്ട് വളർത്തിക്കൊണ്ടുവരിക എന്നത് സമൂഹത്തിൻ്റെ ബാധ്യതയിൽപ്പെട്ടതാണ്. മെച്ചപ്പെട്ട ആരോഗ്യമുള്ള സമൂഹത്തെ സൃഷ്ടിക്കുവാൻ ഇത്തരത്തിലുള്ള ബോധവൽക്കരണങ്ങൾ സഹായകമാകുമെന്ന് നാം മനസ്സിലാക്കുന്നു. ലോക്ക്ഡൌൺ സമയത്ത് മദ്യവും ലഹരി മരുന്നുകളും കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത കഥകൾ നാം കേൾക്കുമ്പോൾ ദുഃഖത്തോടുകൂടിയല്ലാതെ ആ വാർത്തയെ സ്വീകരിക്കുവാൻ നമുക്ക് സാധ്യമേയല്ല. ബെറ്റർ നോളജ് ഫോർ ബെറ്റർ കെയർ, മികച്ച പരിചരണത്തിന് മികച്ച അറിവ് എന്ന 2020 പ്രമേയം നാം കേട്ടിരിക്കും. ഈ വർഷം ജീവിതത്തെ സംരക്ഷിക്കുക എന്ന സേവ് ലൈഫ് എന്ന പ്രമേയവും നാം ഇതിനകം കേട്ടതാണ്. ശാരീരികവും മാനസികവും സാമൂഹികവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഒട്ടും ആലോചിക്കാതെയാണ് പലപ്പോഴും നമ്മുടെ കുട്ടികൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ചെന്നെത്തുന്നത്. ചിലപ്പോൾ അറിയുവാനുള്ള ആകാംക്ഷയിൽ ലഹരി ഉപയോഗിച്ചു തുടങ്ങുന്ന നമ്മുടെ മക്കൾ ക്രമേണ അതിന് അടിമകളായിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നു. പ്രായത്തിൻ്റെ പക്വതയില്ലായ്മ ഇതിന് പ്രധാനപ്പെട്ട കാരണമാണ്. ആഗോള വ്യാപകമായി ലഹരിക്കെതിരെ പ്രതിഷേധ സമരങ്ങളും ജനകീയ മുന്നേറ്റങ്ങളും വർദ്ധിച്ചു വരുമ്പോഴും ജനങ്ങൾക്കിടയിൽ ലഹരിയുടെ സ്വാധീനം അതിനനുസരിച്ച് കൊണ്ട് വളരുന്നു എന്നുള്ളത് നമ്മെ ആശങ്കപ്പെടുത്തേണ്ടുന്ന കാര്യമാണ്. ലഹരി മരുന്നുകളുടെ കെണിയിൽ പലപ്പോഴും അകപ്പെടുന്നത് കുട്ടികളാണ് എന്ന് കാണുവാൻ സാധിക്കും. ജീവിതം തന്നെ വഴിതെറ്റിക്കുന്ന ഇത്തരം വസ്തുക്കളുടെ ഉപയോഗം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അറിവില്ലായ്മയാണെങ്കിൽ മുതിർന്നവരായ നാം അവർക്ക് വേണ്ടത്ര നിർദ്ദേശങ്ങളും അതിനെക്കുറിച്ചുള്ള ബോധങ്ങളും നൽകിക്കൊണ്ട് അവരെ പിന്തിരിപ്പിക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. മദ്യം, മയക്കുമരുന്ന്, പുകയില എന്നിവയോടുള്ള ആസക്തി മാനസികമായ രോഗമായിട്ടാണ് ലോക ആരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത്. 2000 എല്ലാവർക്കും ആരോഗ്യമെന്ന മുദ്രാവാക്യം പ്രാവർത്തികമാകാതെ പോയതിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. 13 മുതൽ 30 വയസ്സ് വരെയുള്ളവരിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. ആഗോളതലത്തിൽ മാത്രമല്ല ഈ പ്രതിഭാസം. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, ഉപയോഗിക്കരുത്, വിൽക്കരുത് എന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ നാട്ടിലാണ് ഇത്തരത്തിലുള്ള
പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായ കാര്യമാണ്. മാതാപിതാക്കൾ മദ്യപിക്കുമ്പോൾ കുട്ടികൾ അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്നു എന്നത് രണ്ടാം ലോകമഹായുദ്ധാനന്തരം ഫ്രാൻസിൽ പ്രത്യക്ഷപ്പെട്ട ഒരു മുദ്രാവാക്യമായിരുന്നു. മദ്യപാനം താൽക്കാലികമായ ആത്മഹത്യയാണ് എന്ന് അറിവുള്ള ആളുകൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ലഹരി വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒട്ടേറെ സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളും നമ്മുടെ കേരളത്തിലുണ്ട്. കേരള മദ്യവിരുദ്ധ സമിതിയും മദ്യവർജന സമിതിയും ലഹരി വിരുദ്ധ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംഘടനകളാണ്. ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര തലത്തിൽ നടത്തുന്ന മയക്കുമരുന്ന് യജ്ഞമാണ് UNDCP. ബോധവൽക്കരണവും സന്നദ്ധ സേവനവും കാര്യക്ഷമമാക്കിയാൽ നമ്മുടെ മക്കളെ ഈ വലിയ ദുരന്തത്തിൽ നിന്ന് കരകയറ്റുവാൻ നമുക്ക് സാധിക്കും. സമൂഹത്തിലെ വളർന്നു വരുന്ന യുവസമൂഹത്തെ കൈപിടിച്ചുയർത്തി തെറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തി മാനവരാശിക്ക് ഉപകാരപ്പെടുന്നവരാക്കിക്കൊണ്ട് മാറ്റുക എന്നുള്ളത് സമൂഹത്തിൻ്റെ കടമയിൽപ്പെട്ടതാണ്. മനുഷ്യരാശിക്ക് ഏറ്റവും വലിയ ഭീഷണിയാകുന്ന ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ നിന്ന് നമ്മുടെ കുട്ടികളെ രക്ഷപ്പെടുത്തുവാൻ നമുക്ക് ഒന്നായി പരിശ്രമിക്കാം. അതിനായി എല്ലാവിധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലും അതിനായിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളിലും നമുക്ക് ഒന്നായി അണിചേരാമെന്ന് മാത്രം നിങ്ങളെ ഉണർത്തിക്കൊണ്ട് എൻ്റെ ഈ വാക്കുകൾക്ക് വിരാമമിടുന്നു. നിങ്ങൾക്ക് നന്ദി. നമസ്കാരം.